हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, ഓം हरे നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ നമാചാര്യപാദായ നിതാകൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ, ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവ, ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലങ്കയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, शिल प्रभुपाद की जय, गुरु महाराज की जय. कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्त्याख्यं नमामि ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण कृष्ण माताजी माताजी ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. कृष्ण माताजी प्रणाम माताजी प्रणाम. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അധ്യായം 18 ശ്ലോകം 34. അതായത് ശമീക മഹർഷിയുടെ പരീക്ഷിത മഹാരാജാവ്
മഹർഷിയോട് വെള്ളം ചോദിച്ചു. പക്ഷേ മഹർഷി ആഴത്തിലുള്ള ധ്യാനത്തിലായിരുന്നു. പുറം ലോകത്തെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് ബോധമില്ലായിരുന്നു. ആ സമയത്ത് രാജാവിന് മറുപടി ലഭിച്ചില്ല. അതിനാൽ രാജാവ് ഇത് അവഗണനയായിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? സമീപത്ത് കിടന്നിരുന്ന ഒരു മരിച്ച പാമ്പിനെ എടുത്ത് ശമീക മഹർഷിയുടെ കഴുത്തിലിട്ടു. അതിനുശേഷം അവിടെ നിന്നും മടങ്ങി. അപ്പൊ എന്താണ്? വലിയ ഭക്തന്മാർക്കും ഒരു നിമിഷത്തെ അശ്രദ്ധ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ശ്ലോകം 34 പോകാം. ബ്രാഹ്മണക്ഷത്ര ബന്ധുർഹി ഗൃഹപാലോ നിരൂപിത സകദം തദ്ഗൃഹേദ്വാസ സഭാണ്ഡം ഭോക്തുമർഹതി. ബ്രാഹ്മണക്ഷത്ര ബന്ധുർഹി ഗൃഹപാലോ നിരൂപിത സകദം തദ്ഗൃഹേദ്വാസ സഭാണ്ഡം ഭോക്തുമർഹതി. ബ്രാഹ്മണൈഹി വ്യവസ്ഥയാൽ ക്ഷത്രബന്ധു ക്ഷത്രിയരുടെ പുത്രന്മാർ ക്ഷത്രിയരുടെ പുത്രന്മാർ ഹി നിശ്ചയമായും നിശ്ചയമായ ഗൃഹപാല കാവൽനായ നിരൂപിത നിയോഗിച്ചു സഹ അദ്ദേഹം കഥം ഏതിന്റെ അടിസ്ഥാനത്തിൽ മദ്ഗൃഹേ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ യജമാനന്റെ ഗൃഹത്തിൽ ദ്വാസ്തഹ വീട്ടുപടിക്കൽ കാവൽ നിർത്തി സപാണ്ഡം അദ്ദേഹം പാത്രത്തിൽ ഭോക്തും ഭക്ഷിക്കാനായി അർഹതി. അർഹിക്കുന്ന വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ്. ജയ് ശിലപ്രഭുപാദ്. രാജകുലത്തിലെ അനന്തരഗാമികളൊക്കെ നിശ്ചയമായും ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. അപ്പൊ ശൃംഗി പറഞ്ഞതിനുള്ള മറുപടിയായിട്ട് ഇവിടെ വിവർത്തനത്തിൽ ഈ ശ്ലോകം പറയണം. രാജകുലത്തിലെ അനന്തരഗാമികളൊക്കെ, രാജാവ് ക്ഷത്രിയൻ, ക്ഷത്രിയൻ എന്താണ്? സംരക്ഷണ ചുമതലയാണ് രാജ്യത്തിന്റെ. അപ്പൊ ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കള്. അതുപോലെയാണ് രാജ്യത്തിന്റെ കാവൽ നായ്ക്കളാണ് രാജാക്കന്മാര്. ആകയാൽ അവർ വാതിൽക്കൽ തന്നെ നിലകൊള്ളണം. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കണമെന്ന് അവകാശപ്പെടാനും കഴിയുന്നത്? അങ്ങനെ ചോദിക്കണം. പിന്നെ ശൃംഗി പറയണം, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ? ഇപ്പൊ ശമീക മഹർഷിയുടെ ആശ്രമത്തിലാണ് പ്രവേശിച്ചത് അല്ലെ. അപ്പൊ ആശ്രമത്തിൽ വാതിൽക്കൽ നിൽക്കാനുള്ള അർഹതയെ അവർക്കുള്ളൂ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കണമെന്ന് അവകാശപ്പെടാനും കഴിയുന്നത്? വെള്ളവും ദാഹം അകറ്റാനായിട്ട് വെള്ളവും പാനീയവും ഫലവും ഒക്കെ ചോദിക്കാനായും വന്നത്. അങ്ങനെ അകത്ത് കയറി വന്ന് ചോദിക്കാനും മാത്രം അവർക്ക് എന്തവകാശമാണുള്ളത് എന്നാണ് ബ്രാഹ്മണപുത്രനായ ശൃംഗിയുടെ ഭാഷ്യം. ഭാവാർത്ഥം: രാജാവ് പിതാവായ മുനിയോട് ജലം ആവശ്യപ്പെട്ടിരിക്കുമെന്നും എന്നാൽ പിതാവ് പ്രതികരിച്ചിരിക്കില്ലെന്നും ബ്രാഹ്മണകുമാരന് ശരിക്കും അറിയാമായിരുന്നു. ബ്രാഹ്മണകുമാരൻ എന്തറിയാമായിരുന്നു? പിതാവിനോട് ജലം ആവശ്യപ്പെട്ടിരിക്കും, പക്ഷേ പിതാവ് ധ്യാനത്തിലായതുകൊണ്ട് പ്രതികരിച്ചിരുന്നില്ല. അല്ലെങ്കിലും ഒരു ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട മുനിക്ക് താഴ്ന്ന കുലത്തിൽപ്പെട്ട രാജാവിനോട്, ആരായാലും രാജാവായാലും ആരായാലും താഴ്ന്ന കുലത്തിൽപ്പെട്ട ക്ഷത്രിയനാണ്. ആ ക്ഷത്രിയനോട് അങ്ങനെ ആദ്യത്തെ മര്യാദ അല്ലെന്നുണ്ടെങ്കിൽ ജലം ആവശ്യപ്പെട്ടാൽ എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ബ്രാഹ്മണകുമാരൻ പറയുന്നത്. സ്വപിതാവിന്റെ ആതിഥ്യ വിമുഖത മറച്ചു വെച്ചുകൊണ്ട് സംസ്കാരശൂന്യനും അവിവേകിയും അവിനീതനുമായ ഒരു ബ്രാഹ്മണകുമാരന് അനുയോജ്യമായ രീതിയിൽ സംഭവങ്ങൾ വിശദമാക്കി. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിനാൽ ഹരേ കൃഷ്ണ. സ്വപിതാവിന്റെ ആതിഥ്യ വിമുഖത മറച്ചു വെച്ചുകൊണ്ട് സംസ്കാരശൂന്യനും അവിവേകിയും അവനീതനുമായ ഒരു ബ്രാഹ്മണകുമാരന് അനുയോജ്യമായ രീതിയിൽ സംഭവങ്ങൾ വിശദമാക്കി. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിൽ
ആ ബ്രാഹ്മണ ബാലന് ഒട്ടും ദുഃഖം തോന്നിയില്ല. ബ്രാഹ്മണ ബാലൻ ജ്ഞാനിയാണ്. അപ്പൊ വേദങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ബ്രാഹ്മണര് ആണ് ഉയർന്ന കുലജാതര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ജ്ഞാനം മാത്രമേ ഉള്ളൂ, പക്ഷെ എന്തില്ല? വിവേകം ഇല്ല. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിൽ ആ ബ്രാഹ്മണ ബാലന് ഒട്ടും ദുഃഖം തോന്നിയില്ല. പ്രത്യുത അവൻ തെറ്റായ ആ പ്രവൃത്തിയെ കലിയുഗത്തിലെ ബ്രാഹ്മണരോട് വിശേഷവിധിയായെന്ന് സ്വയം ന്യായീകരിച്ചു. ചെയ്തത് ശരിയാണെന്ന്, അതായത് ശപിച്ചത് ശരിയാണെന്നുള്ള വിധത്തിൽ സ്വയം ന്യായീകരിച്ചു. അവൻ രാജാവിനെ ഒരു കാവൽ നായയോട് ഉപമിക്കുകയും അദ്ദേഹം ബ്രാഹ്മണ ഭവനത്തിൽ പ്രവേശിച്ച് ബ്രാഹ്മണന്റെ അതേ പാത്രത്തിൽ ജലം ആവശ്യപ്പെട്ടത് തെറ്റാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്താ പറഞ്ഞത്? ആ എന്നോട് ജലം ചോദിക്കാനേ പാടില്ല, ഇനി അവരുടെ അതേ പാത്രത്തിൽ ജലം കുടിക്കാനും ഉള്ള അർഹതയില്ല. നായ നിശ്ചയമായും യജമാനനാൽ പരിപോഷിപ്പിക്കപ്പെടുന്നു. എന്നാൽ യജമാനന്റെ അതേ പാത്രത്തിൽ ഭക്ഷണവും ജലവും ശുനകന് അവകാശപ്പെടാമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അതാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ വീട്ടിൽ എന്താണ്? നായ്ക്കൾക്ക് കിടക്കാനായിട്ട് ബെഡും നമ്മളെക്കാളും നല്ല പാത്രങ്ങളും എല്ലാം കൊടുത്തിട്ടാണ് നായ്ക്കളെ കിടത്തി. അവരെ മക്കളെ പോലും എടുക്കില്ല. നായ്ക്കളെ എടുത്തോണ്ട് പോവാ അല്ലെ? ഈ മിഥ്യ, അതെ അതെ, തോളിലിട്ടോണ്ടാണ് പോവുക. ഈ മിഥ്യ പ്രതാപമാണ് ശ്രേഷ്ഠമായ ബ്രാഹ്മണ കുലത്തിന്റെ അധപ്പതനത്തിന് കാരണം. ഈ മിഥ്യാ പ്രതാപം അതാണ് ശ്രേഷ്ഠമായ ബ്രാഹ്മണ കുലത്തിന്റെ അധപ്പതനത്തിന് കാരണം. ഈ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അധപ്പതനം അവിവേകിയായ ബ്രാഹ്മണ കുമാരനിൽ നിന്നും തുടക്കം കുറിച്ചു. ശൃംഗി എന്ന അവിവേകിയായ ബ്രാഹ്മണ കുമാരനിൽ നിന്നാണ് ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അധപതനം കുറിച്ചത്. യജമാനനാൽ പരിപോഷിക്കപ്പെടുന്നു എങ്കിൽ തന്നെയും നായയെ ഒരിക്കലും ഭവനത്തിനകത്തോ മുറിക്കകത്തോ കയറാൻ അനുവദിക്കുകയില്ല. അതുപോലെ ശൃംഗിയുടെ അഭിപ്രായത്തിൽ രാജാവിന് ശമീക ഋഷിയുടെ ആശ്രമത്തെ പ്രവേശിക്കാനുള്ള അവകാശമില്ല എന്നാണ് അവിവേകിയായ ബ്രാഹ്മണ ബാലൻ പറഞ്ഞത്. അതുപോലെ ശൃംഗിയുടെ അഭിപ്രായത്തിൽ രാജാവിന് ശമീക ഋഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള അവകാശമില്ല. ബാലന്റെ അഭിപ്രായത്തിൽ സ്വപിതാവല്ല, രാജാവാണ് തെറ്റുകാരൻ. അപ്രകാരം അവൻ മൗനമായി ധ്യാനിച്ചുകൊണ്ടിരുന്ന സ്വപിതാവിനെ ന്യായീകരിച്ചു. ശ്ലോകം 36. കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്ത്രയുത്പദഗാമിനാം തദ്ഭിന്നസ്വേതുന്നദ്വാഹം ശാസ്മി പശ്യതമേ ബലം. മാതാജി ശ്ലോകം 35 ശ്ലോകം 35. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്ത്രരുത്പദഗാമിനാം തദ്ഭിന്നസ്യേതുനദ്യാഹം ശാസ്മി പശ്യതമേ ബലം. ബലം കൃഷ്ണേ, ഭഗവാൻ. ഗതേ, ഭഗവതി, ശാസ്ത്രി, ഭരണാധികാരി, ഉത്പദഗാമിനാം, തദ്ഭിന്ന, ചേതുൻ, അദ്യ, അഹം, ഞാൻ സ്വയം ശാസ്മി, ശിക്ഷിക്കും, പശ്യത, എന്റെ ബലം, ശക്തി. വിവർത്തനം ഭാവാർത്ഥം. ശുലപ്രഭുവാദ്. ജയ് ശുലപ്രഭുവാദ്. വിവർത്തനം ഭാവാർത്ഥം. ശുലപ്രഭുവാദ്. ജയ് ശുലപ്രഭ. പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരിയുമായ കൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായിക്കൊണ്ടിരുന്നു. ഇത്തരത്തില് ഓരോരുത്തര് ഇങ്ങനെ സമൂഹത്തില് ഉദിച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ സംരക്ഷകനായ കൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്ത് അവരെ ശിക്ഷിക്കും. എൻ്റെ ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും. പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരിയായ
ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ പോയതിനു ശേഷം ഇങ്ങനെ ജാതി നിർണയമൊന്നും ഇല്ലാണ്ട് ഓരോരുത്തരിങ്ങനെ ഉദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്തവരെ ശിക്ഷിക്കും. അപ്പൊ ബ്രാഹ്മണരെ സംരക്ഷിക്കുന്ന ഭഗവാൻ വിടവാങ്ങി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങള് ഭഗവാനില്ലെങ്കിലും ഞാൻ ബ്രാഹ്മണരാണത് ഏറ്റെടുക്കേണ്ടത്. അങ്ങനെയുള്ള ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും. ഭാവാർത്ഥം: അനുഭവജ്ഞാനമില്ലാത്ത ബ്രാഹ്മണ കുമാരൻ എളുതായ ബ്രാഹ്മണ തേജസ്സിൽ അഹങ്കരിച്ച്, കുറച്ച് തേജസ്സൊക്കെ ഉണ്ട് ബ്രാഹ്മണകുമാരന്, അതിൽ അഹങ്കരിച്ച് കലിയുടെ മായിക പ്രഭാവത്താൽ സ്വാധീനിക്കപ്പെട്ടു. കലിയുടെ മായിക, കലി അപ്പൊ കയറിക്കഴിഞ്ഞു. അപ്പൊ കലിയുടെ മായിക പ്രഭാവത്താൽ സ്വാധീനിക്കപ്പെട്ടു. ഇതിൽ മുമ്പ് പ്രസ്താവിച്ച പോലെ മഹാരാജാവ് പരീക്ഷിത്ത് കലിക്ക് 4 ഇടങ്ങളിൽ വസിക്കുവാനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ സമർത്ഥമായ സദ്ഭരണത്തിൻ കീഴിൽ അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ കലിക്ക് കഴിഞ്ഞിരുന്നില്ല. 4 സ്ഥലങ്ങൾ ഏതൊക്കെയായിരുന്നു ഓർമ്മയില്ലേ? ചൂത് സ്ഥലം, മാംസഭോജനം, മദ്യപാന സ്ഥലങ്ങള്, അങ്ങനെയുള്ള 4 സ്ഥലങ്ങളില് വസിക്കാനുള്ള അനുമതി. അത് കഴിഞ്ഞിട്ടാണ് 5ാമത്തെ സ്ഥലമാണ് സ്വർണം നൽകിയത്. എന്നാൽ പരീക്ഷിത മഹാരാജാവിന്റെ സമർത്ഥമായ സദ്ഭരണത്തിൻ കീഴിൽ അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ കലിക്ക് കഴിഞ്ഞിരുന്നില്ല. ചൂതാട്ട സ്ഥലങ്ങളോ മദ്യപാന സ്ഥലങ്ങളോ വേശ്യാഗ്രഹങ്ങളോ അങ്ങനെയുള്ളതൊന്നും കണ്ടെത്താൻ കലിക്ക് കഴിയാത്തതുകൊണ്ട് അവിടെ ഒന്നും കയറി പറ്റാൻ കഴിഞ്ഞില്ല. ആകയാൽ കലി സത്വം തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഒരു സാഹചര്യം അന്വേഷിച്ചു നടക്കുകയായിരുന്നു. ഭഗവത് ഇച്ഛയാൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണകുമാരന്റെ അഹങ്കാര ഗർവിൽ അദ്ദേഹം തനിക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ചെറു സുഷിരം കണ്ടെത്തി. ആ അഹങ്കാര ഗർവില് കലിക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ചെറു സുഷിരം പരീക്ഷിത് രാജാവിന്റെ രാജഭരണത്തിന് കീഴിൽ കണ്ടെത്തി. ബ്രാഹ്മണ ബാലൻ തന്റെ ശക്തി അധികാര നശീകരണത്തിനായി വെളിവാക്കാൻ ആഗ്രഹിച്ചു. മാത്രമല്ല പരീക്ഷത്തിനെ പോലൊരു മഹാനായ രാജാവിനെ ശിക്ഷിക്കാനുള്ള സാഹസവും കാട്ടി. അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിടവാങ്ങലിന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചു. അതാണ് പെട്ടെന്നുള്ള ഒരു ഭഗവാൻ സ്വയം ഭഗവാനാണെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. കലിയുഗത്തിന്റെ സ്വാധീനം പ്രഭാവത്താൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്ഥാനം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന അക്രമികളുടെ പ്രാഥമിക സൂചനകളാണ് ഇവയൊക്കെ. അപ്പൊ അവര് കുറച്ചൊരു അഹങ്കാരവും ഗർവും ഒക്കെ ഉണ്ടെങ്കിൽ അവര് സ്വയം ഭഗവാനാണെന്ന് അങ്ങോട്ട് തീരുമാനിക്കും. നാമമാത്രമായ ശക്തിയുള്ള ഒരു അക്രമി ഭഗവാന്റെ അവതാരമായി തീരാൻ ആഗ്രഹിക്കുന്നു. ഭൂമുഖത്തു നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അപ്രത്യക്ഷനായതിനു ശേഷം ഇവിടെ നിരവധി മിഥ്യാ ഭഗവത് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അവർ സാമാന്യ ജനങ്ങളുടെ ആത്മീയ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മിഥ്യാപ്രതാപത്തെ നിലനിർത്താൻ നിരപരാധികളും നിഷ്കളങ്കരുമായ പൊതുജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. എന്ത് ചെയ്യാം? ആത്മീയ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മിഥ്യാപ്രതാപത്തെ നിലനിർത്താൻ വേണ്ടി നിരപരാധികളോ നിഷ്കളങ്കരമായ പൊതുജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. കലി സത്വത്തിന് ബ്രാഹ്മണപുത്രനായ ശൃംഗി മുഖേന ആധിപത്യത്തിന് അഥവാ മേധാവിത്വത്തിന് ഒരു അവസരം ലഭിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഇത്യുക്താരോഷ താമ്രാക്ഷോ വയസ്യാൻഋഷിമ ബാലക കൗശിക്യാബ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജഃ. ഇത്യുക്ത രോഷധാമ്രാക്ഷോ വയസ്യാൻഋഷി ബാലക കൗശിക്യാബ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജഃ. ഇതി ഉക്ത ഇപ്രകാരം പറഞ്ഞു. രോഷതാമ്രാക്ഷ കോപത്താൽ ചുവന്ന നേത്രങ്ങളോടെ. രോഷതാമ്രാക്ഷ താമ്രാക്ഷ കോപത്താൽ ചുവന്ന നേത്രങ്ങളോടെ.
ചുവന്ന നേത്രങ്ങളോടെ വയസ്യാൻ സഹകളിക്കാരോടെ ഋഷി ബാലക ഋഷിപുത്രൻ കൗശികി കൗശിക നദി ആബഹ ജലം ഉപസ്പൃശ്യ സ്പർശിച്ച് വാക്ക് വാക്കുകൾ വജ്രം അശനിപാതം അല്ലെങ്കിൽ മിന്നൽ വിസസർജ എറിഞ്ഞു മഹാഭാവിയിൽ വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് ജയശിലപ്രഭ കോപത്താൽ രക്തവർണ്ണിതമായ നേത്രങ്ങളോടെ കൗശിക നദിയിലെ ജലത്തെ സ്പർശിച്ചുകൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കി ആ ഋഷിപുത്രൻ ഇപ്രകാരം ശപിച്ചു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനോടുള്ള ശാപം. ഭാവാർത്ഥം: പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടാനുണ്ടായ സാഹചര്യം വെറും ബാലിശമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണ്? കോപത്താൽ രക്തവർണ്ണിതമായ നേത്രങ്ങളോടെ കൗശിക നദിയിലെ ജലത്തെ സ്പർശിച്ചുകൊണ്ട് ആരെ സാക്ഷി നിർത്തി? തന്റെ കളിക്കൂട്ടുകാരെ. അപ്പൊ ഒരു ബാലനാണെന്ന് ഓർക്കണം. ഒരു കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കി ആ ഋഷിപുത്രൻ ഇപ്രകാരം ശപിച്ചു. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതുകൊണ്ടും ശമീക മഹർഷിയുടെ മകനായതുകൊണ്ടും എല്ലാവിധ ജ്ഞാനവും അപ്പോഴേക്കും ആ കുട്ടിക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ ആ കുട്ടി എന്ത് വിചാരിച്ചു? എന്ത് വന്നു അവന്? അഹങ്കാരം അല്ലെങ്കിൽ അഹന്ത വന്നു. അത് അവിവേകിയുടെ ലക്ഷണമാണ്. അങ്ങനെയുള്ള കുട്ടി തന്റെ കളിക്കൂട്ടുകാരെ തമാശയായിട്ട് ഒരു ലോകം മുഴുവൻ ഭരിക്കുന്ന രാജാവാണ്, ഭക്തനാണ്, താൻ ബ്രാഹ്മണനാണ്, മറ്റുള്ളവരെ ദേഷ്യപ്പെടാൻ പാടില്ല, ഇതൊന്നും എല്ലാം മറന്നുകൊണ്ട് ആ കുട്ടി എന്ത് ചെയ്തു? ശപിക്കാനുണ്ടായ സാഹചര്യം വെറും ബാലിശമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. നിഷ്കളങ്കരും വിവേകമില്ലാത്തവരുമായ തൻ്റെ കളിക്കൂട്ടുകാർക്ക് മധ്യേ ശൃംഗി തൻ്റെ ധാർഷ്ട്യം, അതാണ് ആ വാക്ക്, എന്താണ്? ധാർഷ്ട്യം അഥവാ ഒരാളെയും കൂസാത്ത അഹങ്കാരം അഥവാ ബ്രാഹ്മണീയ ശക്തി പ്രദർശിപ്പിക്കുകയായിരുന്നു. എല്ലാ മാനവ സമൂഹത്തിനും മഹാഹാനി വരുത്തുന്ന അത്തരം മഹാപാപത്തിൽ വിവേകമുള്ള ഏതൊരു വ്യക്തിയും അവനെ പിന്തിരിപ്പിക്കുമായിരുന്നു. അവിടെ കൂടിയിരുന്നവർക്കൊന്നും വിവേകമില്ല, അല്ലെ? അതേസമയം ശമീക മഹർഷിയുടെ സമീപത്ത് വന്ന് കാര്യം തിരക്കി എന്ത് ചെയ്യണം എന്നൊന്ന് ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മണ സമുദായത്തിന്റെ അധപ്പതനവും നടക്കില്ല. അപ്പൊ പരീക്ഷത്തിനെ പോലൊരു മഹാനായ മഹാരാജാവിനെ വധിക്കുന്നത് സ്വായത്തമാക്കിയ ബ്രാഹ്മണീയ ശക്തിയുടെ പ്രദർശനം മാത്രമാകുന്നു. അവിവേകിയും അവനീതൻ അതായത് വിനയമൊട്ടുമില്ലാത്തനായ ഋഷിപുത്രൻ ആ മഹാപരാധം പ്രവർത്തിച്ചു. ശ്ലോകം 37. ഇതിലംഘിതമര്യാദം തക്ഷക സപ്തമേഹനേ ദംശതി സ്മ കുലങ്കാരം ചോദിതോ മേ തദ്ദ്രോഹം. ഇതിലംഘിതമര്യാദം തക്ഷക സപ്തമേ അഹനി ദംശതി സ്മ കുലാങ്കാരം ചോദിതോ മേ തദ്ദ്രോഹം. ഇതി പ്രകാരം ലംഘിത മര്യാദം തക്ഷക സർപ്പം സപ്തമേ ഏഴാം ദിവസം, അല്ലെ? അഹനി ദിവസം. അപ്പൊ സപ്തമേ അഹനി ഏഴാം ദിവസം. ദംശതി ദംശിക്കും തക്ഷകൻ കൊത്തും. സ്മ കുല അങ്കാരം നീചൻ ചോദിത മേ തദ്ദ്രോഹം. വിവർത്തന: ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ രാജാവിനെ ഇപ്രകാരം ശപിച്ചു. എന്താണ് പറഞ്ഞത്? ഉപചാര മര്യാദകൾ തച്ചുടച്ച് എന്റെ താതനെ അപമാനിച്ചതിനാൽ ഇന്നേക്ക് 7-ാം നാൾ ആ കുലത്തിലെ അത്യന്തം നീചനായ പരീക്ഷിത് മഹാരാജാവിനെ തക്ഷകൻ ദംശിക്കും. എന്താണ് പറഞ്ഞത്? രാജാവിനെ ശപിക്കുകയാണ് ചെയ്തത്. ഉപചാര മര്യാദകൾ തച്ചുടച്ച് എന്റെ താതനെ അപമാനിച്ചു. ആ കുട്ടിക്ക് എന്താ തോന്നിയത്? ശരിക്കും ഒരു ബ്രാഹ്മണ ഗൃഹത്തില് പ്രവേശിക്കാൻ പോലും അധികാരമില്ലാത്ത
ഒരു എന്താണ് ക്ഷത്രിയനായ രാജാവ്. അപ്പൊ ഉപചാര മര്യാദകളൊക്കെ കളഞ്ഞ് എൻ്റെ ഗൃഹത്തില് കടന്നു കയറി. എന്നിട്ട് എന്ത് ചെയ്തു? അത് എന്താണ് ബ്രാഹ്മണന്റെ പാത്രത്തില് ഭക്ഷണം ആവശ്യപ്പെട്ടു. അതുകൂടാതെ അദ്ദേഹം തൻ്റെ താതന്റെ കഴുത്തില് ചത്ത പാമ്പിനെയും ഇട്ടു. അതൊക്കെയാണ് പരീക്ഷിത് മഹാരാജാവില് കണ്ട കുറ്റങ്ങള്. അപ്പൊ ബ്രാഹ്മണീ അധികാരത്തിന്റെ അഥവാ ശക്തിയുടെ ദുർവിനിയോഗം ഇപ്രകാരം ആരംഭിച്ചു. ക്രമേണ കലിയുഗത്തിൽ ബ്രാഹ്മണർ ബ്രാഹ്മണീയ ശക്തിശൂന്യരും ബ്രാഹ്മണീയ സംസ്കാരശൂന്യരുമായിത്തു. അപ്പോഴാണ് അന്ന് തുടങ്ങിയാണ് ബ്രാഹ്മണര് തങ്ങളുടെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് തങ്ങൾക്ക് എല്ലാവരും തങ്ങളെ ആരാധിക്കണം എന്നുള്ളവര്, അതായത് ഭഗവാൻ പോയി, ഇനി ഭഗവാന്റെ സ്ഥാനം ബ്രാഹ്മണർക്കാണ് എന്നുള്ളൊരു ചിന്ത അവിടെ നിന്ന് ഉടലെടുത്തു. കുലാംഗരൻ അഥവാ കുലത്തിലെ ഏറ്റവും നീചൻ അഥവാ കുലദ്രോഹി പരീക്ഷിത് മഹാരാജാവാണെന്ന് ആ ബ്രാഹ്മണൻ കരുതി. എന്നാൽ യഥാർത്ഥത്തിൽ സ്വയം ആ ബ്രാഹ്മണ കുമാരനായിരുന്നു കുലദ്രോഹി. അതായത് ബ്രാഹ്മണരുടെ സമുദായത്തെ തന്നെ അധപ്പതിപ്പിക്കാൻ കാരണമായത് ആരാണ്? മുനിപുത്ര ശൃംഗിയുടെ ആ പെരുമാറ്റം, ബ്രാഹ്മണപുത്രനായ ശൃംഗിയുടെ പെരുമാറ്റമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ ബ്രാഹ്മണ കുമാരനായിരുന്നു കുലദ്രോഹി. എന്തെന്നാൽ അവൻ കാരണമാണ്, അവന്റെ വിവേകമില്ലാത്ത പ്രവൃത്തിയാലാണ് ബ്രാഹ്മണർ വിഷപ്പല്ല് വേർപെടുത്തപ്പെട്ട സർപ്പങ്ങളെപ്പോലെ ശക്തിശൂന്യരായി തീർന്നത്. വിഷപ്പല്ല് മാറ്റിക്കഴിഞ്ഞാൽ സർപ്പത്തിന് യാതൊരു ശക്തിയില്ല. അതുപോലെ ബ്രാഹ്മണര് അവരുടെ എന്താണ് വിനയവും മറ്റുള്ളവരെ ആദരിക്കാനുള്ള മനോഭാവമൊക്കെ പോയി കഴിഞ്ഞപ്പോ അവര് വിഷപ്പല്ല് വേർപെടുത്തപ്പെട്ട സർപ്പത്തെ പോലെ ശക്തിശൂന്യരായി തീർന്നു. വിഷപ്പല്ല് ഉള്ളിടത്തോളം കാലം പാമ്പ് ഏവരിലും ഭീതി ജനിപ്പിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം അതിനെ കുട്ടികൾ മാത്രം ഭയപ്പെടുന്നു. അയ്യോ പാമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികള് ഭയപ്പെടുന്നു. കലിസത്വം ആദ്യം ബ്രാഹ്മണകുമാരനെ പരാജയപ്പെടുത്തി, പിന്നെ ക്രമേണ മറ്റു കുലങ്ങളുടെയും മേൽ തന്റെ ആധിപത്യം ചെലുത്തുന്നു. അപ്രകാരം ഈ യുഗത്തിലെ സമഗ്ര ശാസ്ത്രീയമായ വർണ്ണവ്യവസ്ഥിതികളോ ദുഷിച്ച ഒരു ജാതി സമ്പ്രദായം അവലംബിച്ചിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ അതും കലിയുഗത്തിന്റെ മായിക പ്രഭാവത്താൽ അതുപോലെ സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അപ്പൊ ജാതി സമ്പ്രദായത്തിന് അവിടെ ഒരു തുടക്കം കുറിച്ചു. ഭഗവാൻ എന്താ പറഞ്ഞേ? ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറഞ്ഞത്, ജാതി തിരിച്ചത്. പക്ഷെ ഇവിടെ എന്തായി തീർന്നു? ഓരോരുത്തരുടെ അഹങ്കാരത്തിനനുസരിച്ച് ശരിക്കും ബ്രാഹ്മണരാണ് ഭഗവാന് തുല്യരാണ് എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. ഈ യുഗത്തിലെ സമഗ്ര ശാസ്ത്രീയ വർണ്ണവ്യവസ്ഥകളും ദുഷിച്ചു പോയി. ഈ ജാതി സമ്പ്രദായം അവലംബിച്ചിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ അതും കലിയുഗത്തിന്റെ മായിക പ്രഭാവത്താൽ അതുപോലെ സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. ഈ ദുഷിക്കലിന് മൂല കാരണം എന്തെന്ന് ഒരുവൻ തിരിച്ചറിയണം. മാത്രമല്ല തൻ്റെ ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിയെ നിരാകരിക്കാൻ പരിശ്രമിക്കരുത്. അപ്പൊ ആളുകൾ എന്താണ്, ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മയാ സൃഷ്ടമിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്നെ ജാതി വർണ്ണാശ്രമ വ്യവസ്ഥയെ തരംതിരിച്ചതാണ്. അപ്പൊ ഭഗവാൻ അതേസമയം പിന്നത്തെ വാക്ക് അവര് ശ്രദ്ധിക്കില്ല. പിന്നത്തെ വാക്ക് എന്തായിരുന്നു? ഗുണകർമ്മ വിഭാഗശ. ഗുണകർമ്മത്തിനനുസരിച്ചാണ് ഭഗവാൻ തന്നെ ജാതി തിരിച്ചത് എന്നുള്ളത് പറയുന്നില്ല. അത് പറയണില്ല. ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണാശ്രമ ധർമ്മവ്യവസ്ഥയെ നിരാകരിക്കാൻ പരിശ്രമിക്കരുത്. അതുകൊണ്ടായില്ല, ചെറുതാണ്. ഇത് വായിക്കാൻ പഠിക്കണവരെ ഞങ്ങൾ അങ്ങനെയാണ് ചിന്തിച്ച മാതാജി. അതെ അതെ അതെ, ഇതാണ് നമ്മൾക്ക് അതിനുള്ള ഭാഗ്യം. ഭഗവാനിൽ നിന്ന് എന്തോ ഒരു കരുണ കിട്ടി. ശ്ലോകം 38. തതോഭ്യത്യാശ്രമം ബാലോ ഗലേ സർപ്പകളേവരം പിതരം വീക്ഷ്യ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ
തതോഭേത്യാശ്രമം ബാലോ ഗലേ സർപ്പകളേവരം പിതരം വീക്ഷ്യ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ തതഃ പിന്നീട് അഭേത്യ അകത്ത് പ്രവേശിച്ച ശേഷം ആശ്രമം ആശ്രമം ബാലഃ ബാലൻ ഗലേ സർപ്പ സർപ്പത്തെ തോളിൽ കളേവരം ശരീരം പിതരം പിതാവിന്റെ വീക്ഷ്യ കണ്ട് ദുഃഖ അർത്ഥഃ ദുഃഖാർത്തനായി മുക്തകണ്ഠ ഉറക്കെ രുരോധ വിലപിച്ചു. ഭാവിയിൽ പൂർവകാലത്തിൽ ഭാവാർത്ഥം ശിലപ്രഭു ജയ് ശിലപ്രഭു. അനന്തരം ആശ്രമത്തിൽ മടങ്ങി വന്ന ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്ഥനായി അത്യുച്ചത്തിൽ നിലവിളിച്ചു. അപ്പൊ ഒരു കുട്ടിയുടെ ഒരു മാനസികാവസ്ഥയാണ് അവിടെ കാണിക്കുന്നത് അല്ലെ. ആശ്രമത്തെ മടങ്ങി വന്ന ഋഷിപുത്രനായ ശാപമൊക്കെ കഴിഞ്ഞ് മൂപ്പര് വലിയ ഗെയിമൊക്കെ കാട്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്ഥനായി അത്യുച്ചത്തിൽ നിലവിളിച്ചു. ഭാവാർത്ഥം: മഹാപരാധം പ്രവർത്തിച്ചതിനാൽ ബ്രാഹ്മണകുമാരന് മനസ്സമാധാനം ലഭിച്ചില്ല. അപരാധമൊക്കെ പ്രവർത്തിച്ചു. അത് ഉള്ളിൽ ആരിയ്ക്കുന്നുണ്ട്? പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മം അല്ലെ, ഉള്ളിലുണ്ട് പരമാത്മാവ്. അപ്പൊ അതിന് ഒരു അപരാധം തോന്നുന്നുണ്ടാവും. മഹാപരാധം പ്രവർത്തിച്ച ബ്രാഹ്മണകുമാരന് മനസ്സമാധാനം ലഭിച്ചില്ല. ആകയാൽ മനസ്സിലെ ദുഃഖഭാരം വിലപിച്ചു തീർക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനാൽ ആശ്രമത്തെ പ്രവേശിച്ച ഋഷിപുത്രൻ സ്വപിതാവിനെ ആ അവസ്ഥയിൽ ദർശിച്ച് ദുഃഖഭാരം ലഘൂകരിക്കാനായി അത്യുച്ചത്തിൽ വിലപിച്ചു. എന്നാൽ അത് വളരെ താമസിച്ചു പോയിരുന്നു. ആകയാൽ അരുതാത്ത സംഭവിച്ചു പോയതിനെ കുറിച്ചോർത്ത് ഋഷി അത്യന്തം പശ്ചാത്തപിച്ചു. അത് കേട്ട വഴിക്ക് അപ്പോഴാണ് ശമീക ഋഷി ഇത് കാണുന്നതും അത് മാറ്റിയിട്ട് അതിനെന്താ, അതത്ര വലിയൊരു സംഭവമല്ലല്ലോ എന്നുള്ള മട്ടിയിലാണ് ഋഷി അതിന് പ്രതികരിച്ചത്. അതാണ് വിവേകിയും ബാലനായ മകനും തമ്മിലുള്ള വ്യത്യാസം. ഓം നമോ ഭഗവതേ വാസുദേവായ. മണി 8 മാതാജി. ഹരേ കൃഷ്ണ. എന്താ മാതാജി? മണി 8 മണി 8 അല്ലേ? നമ്മള് ക്ലാസ് എടുക്കുമ്പോ എന്താ വേഗം സമയം